നമസ്കാരം, ഞാൻ ബിജു ഷുള്ളൂർ, പ്രൊഫഷണൽ ഫുൾ ടൈം ട്രേഡറാണ്. എല്ലാവർക്കും ബിജു ഷുള്ളൂർ മാർക്കറ്റ് പ്രെഡിക്ഷൻ എന്ന അനാലിസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിഫ്റ്റി ആൻഡ് ബാങ്ക് നിഫ്റ്റിയിൽ എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്, എങ്ങനെ വിദഗ്ധമായിട്ട് ട്രേഡുകൾ മാനേജ് ചെയ്യാം. അതിന് മുൻപ് തന്നെയായിട്ട് ഇപ്പോൾ നിഫ്റ്റിയിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിഫ്റ്റിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പറഞ്ഞിരുന്നു, 16,800 ഈ ഒരു ലെവലിൽ നിന്ന് നിഫ്റ്റിക്കയിലും ബൗൺസ് ചെയ്യാനായിട്ടൊരു സാധ്യമായിട്ടുള്ള ലെവലാണ്. ഈ ഒരു ലെവലിൽ നിന്ന് അഗ്രസീവായിട്ടുള്ള ഷോർട്ട്സ് ആൻഡ് ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യരുത്. അതുപോലെ തന്നെ 17,200 അടുത്ത് നിന്ന് ഷോർട്ട്സ് ആൻഡ് ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിഫ്റ്റിയിൽ യൂട്ടിലൈസ് ചെയ്യേണ്ടത്. പക്ഷേ 17,200 മുകളിൽ ഹോൾഡിംഗ് ബേസിൽ നിലനിർത്തിയാൽ ഈ ലെവലുകളൊക്കെ ഒന്ന് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ നിഫ്റ്റിയിലും 17,200 മുകളിൽ നിഫ്റ്റി ഒരു സസ്റ്റെയിൻ ചെയ്ത് നിലനിൽക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിലായാലും നിഫ്റ്റിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, എക്സ്പയറി ആണ്. അപ്പോൾ എക്സ്പയറിയിലായാലും ഏതൊരു ലെവലിൻ്റെ മുകളിലോ താഴെയോ നിഫ്റ്റി നിലനിൽക്കാനായിട്ട് ഒരു സാധ്യത എന്ന് നമുക്ക് നോക്കാം. നിഫ്റ്റി കഴിഞ്ഞ ദിവസം ഓപ്പൺ ചെയ്തൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അതിനുശേഷം പോസിറ്റീവ് ട്രെൻഡ് തുടർന്നുകൊണ്ട് 17,274 നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇൻട്രാ ലെവൽ സംഭവിച്ചു നോക്കിയാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. നിഫ്റ്റിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നത് 17,120 മുകളിൽ നിഫ്റ്റിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവാണ് സെന്റിമെന്റിൽ, ചെറിയൊരു ടൈം ഫ്രെയിമിൻ്റെ ബൈര ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാനാണ് സൂചിപ്പിച്ചിരുന്നത്. ഇത് ചെറിയൊരു ടൈം ഫ്രെയിമിലെ ബൈര ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തവർക്ക് മാത്രമാണ് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. അതിനുശേഷം മാർക്കറ്റ് ഒരു സൈഡ് വൈസ് ഒരു മൂവ്മെന്റിലായിരുന്നു. ഓപ്ഷൻസ് ആയാലും വരാൻ പോകുന്ന ദിവസമായാലും ഹോളിഡേ ആയതുകൊണ്ട് തന്നെ ഓപ്ഷൻസിനായാലും കാര്യമായിട്ടുള്ളൊരു മൂവ്മെന്റ് മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വരും ദിവസങ്ങളിലായാലും നിഫ്റ്റിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നിഫ്റ്റിയിലും സപ്പോർട്ടായിട്ട് ഈ കഴിഞ്ഞ ദിവസത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു സപ്പോർട്ടായിട്ട് 17,120 അതുപോലെ തന്നെ 17,020 ഈ ഒരു രണ്ട് ലെവൽ നിഫ്റ്റിയിൽ ആക്ട് ചെയ്യും. അതായത് നിഫ്റ്റി ഈ ഒരു കൺസോളിഡേഷൻ നിലനിൽക്കുന്ന ഈ ഒരു ലെവലിലാണ് നിഫ്റ്റിയുടെ ഇനി അടുത്തൊരു സപ്പോർട്ട് വരിക. അപ്പോൾ നിഫ്റ്റി ഈ ഒരു രണ്ട് സപ്പോർട്ടും ഹോൾഡ് ചെയ്ത് നിലനിൽക്കുന്നിടത്തോളം കാലം നിഫ്റ്റിക്ക് ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കാം. പക്ഷെ നിഫ്റ്റി ഇതിൻ്റെ താഴത്തേക്ക് ഒരു ക്ലോസ് ചെയ്ത് നിലനിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സെന്റിമെന്റിൽ അവസാനിക്കും. ഇപ്പോൾ ഹയർ ലെവലിലേക്ക് ആയാലും നിഫ്റ്റിക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സപ്പോർട്ട് ഏരിയകളുണ്ട്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലായാലും ഇൻട്രാഡേയിൽ നമ്മൾ കഴിഞ്ഞ ദിവസത്തിൽ സൂചിപ്പിച്ചിരുന്ന 17,200 ഈ ഒരു റെസിസ്റ്റൻസ് കഴിഞ്ഞ ദിവസത്തെ ഒരു ഓപ്പണിംഗിൽ തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടാണ് നിലനിന്നിരുന്നത്. ഒരു വളരെ ഒരു പോസിറ്റീവ് സെന്റിമെന്റിലാണ് അത് മാർക്കറ്റിന്, പക്ഷെ ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് ആയിരുന്നു എന്നുള്ളു. അപ്പോൾ നിഫ്റ്റിയിലും വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അപ്പോൾ നിഫ്റ്റിയിലും ഇപ്പോഴത്തെ ഒരു കറണ്ട് സെന്റിമെന്റ് ഒരു പോസിറ്റീവ് ആയാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയകളുണ്ട്. നിഫ്റ്റിക്കായാലും 17,200 മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് നിലനിന്നാലും ബൈയിലേക്ക് നിലനിന്നാലും ആ ഒരു സെന്റിമെന്റിൽ വളരെ പെട്ടെന്ന് ഒരു 10-200 പോയിന്റ് ആ ഒരു റേഞ്ചിൽ അവസാനിക്കാനാണ് സാധ്യത കാണുന്നത്. പക്ഷെ കൃത്യമായിട്ട് ലെവലുകൾ ഫോളോ ചെയ്യുക. ഇനിയായാലും നിഫ്റ്റിക്ക് നിലനിർത്തേണ്ട ഒരു സപ്പോർട്ട് 17,300 ആണ്. 17,300 മുകളിൽ നിഫ്റ്റി ഇൻട്രാഡേയിൽ ഇതിൻ്റെ മുകളിൽ ഒരു ഹോൾഡിൽ നിലനിൽക്കുമ്പോൾ നിഫ്റ്റിക്ക് അടുത്തൊരു റെസിസ്റ്റൻസ് 17,360 ആണ്. ഷോർട്ട് സെൻറ്റർ ഓപ്പർച്യൂണിറ്റി 17,300 താഴെ നിലനിന്നാൽ മാത്രം ഷോർട്ട് സെൻറ്റർ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാം. നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് 17,300 തൊട്ട് താഴെയാണ്. ചെറിയൊരു ടൈം ഫ്രെയിമിലെ 5 മിനിറ്റിൻ്റെ ലോ താഴോട്ട് ബ്രേക്ക് ചെയ്താൽ തന്നെ ഷോർട്ട് സെൻറ്റർ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. 17,200 ആണ് നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ട് വരുന്നത്. ഈ 17,200 നമ്മൾ മുൻപ് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ സോറി കഴിഞ്ഞ ആഴ്ചയിൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നൽകിയിരിക്കുന്ന ഒരു സപ്പോർട്ട് ലെവലാണ്. അപ്പോൾ നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്ന ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയാലും സപ്പോർട്ടിലാണെങ്കിൽ തൽക്കാലികമായിട്ടൊരു ബൗൺസ് ഉണ്ടായിരിക്കും. ബൈ ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ യൂട്ടിലൈസ് ചെയ്യുക. ഹയർ ലെവൽ റെസിസ്റ്റൻസ് 17,300 ആണ്. 300-ൻ്റെ താഴത്തേക്ക് വന്നാലാണ് പിന്നെ ഷോർട്ട് സെൻ്റർ ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യേണ്ടത്. നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്നത് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. 17,200 ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന ഒരു ഓപ്പണിംഗ് ആണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിലെ ഷോർട്ട് സെൻ്റർ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. 17,120, 17,220 ഇതാണ് നിഫ്റ്റിയിലെ അടുത്തൊരു സപ്പോർട്ട് ലെവൽ വരുന്നത്. ഈ ഒരു സപ്പോർട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ബൈ സെന്റിമെന്റിലേക്ക് നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു സപ്പോർട്ട് ഇപ്പോൾ 17,120 അതുപോലെ തന്നെ 17,020 ഇത് ഈ ഒരു രണ്ട് സപ്പോർട്ടും ബൈ സെന്റിമെന്റിൽ നിലനിർത്താൻ സാധ്യമായിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് എപ്പോഴും ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. അപ്പോൾ വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് 17,360 ഒരു മുകളിലാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് സെന്റിമെന്റിലാണ്.
അതുപോലെ തന്നെ ബൈ ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി, ഇതിൻ്റെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്താൽ മാത്രം ഷോർട്ട്സ് ആൻഡ് ഒരു ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബൈ സെന്റിമെന്റിലേക്ക് നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലായാലും നിഫ്റ്റിയുടെ ഒരു എക്സ്പയറിയാണ്. എക്സ്പയറിയുടെ ഒരു റേഞ്ച് കാണുന്നത് 17,350 ബിലോ, അതുപോലെ തന്നെ 17,050 എബവ്, ഈ ഒരു രണ്ട് റേഞ്ചിൻ്റെ ഉള്ളിൽ നിലനിൽക്കുന്ന രീതിയിലാണ് എക്സ്പയറി കാണുന്നത്. ട്രേഡുകൾ ഇതിനനുസരിച്ച് പ്ലാൻ ചെയ്യുക. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, 17,360 ഒരു മുകളിലാണെങ്കിൽ ഈ ഒരു എക്സ്പയറി ഈ ഒരു റേഞ്ചിൽ നിലനിൽക്കണമെന്നില്ല. 17,360 മുകളിലാണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇനിയൊരു പോസിറ്റീവ് സെന്റിമെന്റിൽ നിഫ്റ്റിയിൽ ലഭിക്കുന്നത്. വേറെ ഏതൊരു റേഞ്ചിൽ ഓപ്പൺ ചെയ്താലും നിഫ്റ്റി ഈ ഒരു റേഞ്ചിൽ എക്സ്പയറി നിലനിൽക്കാനായിട്ടാണ് സാധ്യത വരുന്നത്. ഇതായാലും വളരെ ഒരു വൈഡ് ആയിട്ടുള്ള ഒരു റേഞ്ച് ആണ് വരുന്നത്, കാരണം നിഫ്റ്റിയിലും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അങ്ങനത്തെ ഒരു മൂവ്മെന്റ് ആണ്. ബാങ്ക് നിഫ്റ്റിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റി ആയാലും നമ്മൾ ഈ ഒരു ലോവർ ലെവൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇത് തുടർച്ചയായിട്ട് നമ്മൾ വാണിംഗ് നൽകിയിരുന്നതാണ് 37,500-36,000. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ലെവലാണ്. ഈ ഒരു ലെവലിൽ നിന്ന് ബൗൺസ് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി ഈ ഒരു റേഞ്ചിൽ യൂട്ടിലൈസ് ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഹയർ ലെവലിലേക്ക് നിന്നും ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാനാണ് സൂചിപ്പിച്ചിരുന്നത്. പക്ഷേ 38,800 മുകളിൽ ബാങ്ക് നിഫ്റ്റി ഒരു സസ്റ്റെയിൻ ചെയ്ത് നിലനിൽക്കുമ്പോൾ ഒരു ഈ ഒരു റേഞ്ച് പറഞ്ഞിരിക്കുന്ന കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരിക്കുന്ന ഈ ഒരു റേഞ്ച് ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ചെയ്തു, മുകളിലേക്ക് ബ്രേക്ക് ചെയ്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ബാങ്ക് നിഫ്റ്റിയും നിഫ്റ്റിയും ആക്ട് ചെയ്യാതിരിക്കുക. ഉണ്ടാ ലെവൽ നമുക്ക് നോക്കാം എങ്ങനെയാണ് നിഫ്റ്റിനെ നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അതിൽ മുൻപ് തന്നെ ബാങ്ക് നിഫ്റ്റിയെ കുറിച്ച് പറഞ്ഞു നോക്കാം. 38,600 മുകളിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്പണിങ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് സെന്റിമെന്റാണ്. 38,600 തൊട്ട് മുകളിലായിരുന്നു ബാങ്ക് നിഫ്റ്റി നിലനിന്നിരുന്നത്. ചെറിയ ടൈം ഫ്രെയിമിൽ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യാൻ പറഞ്ഞിരുന്നു. വളരെ ചെറിയ ടൈം ഫ്രെയിമിൽ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്തവർക്ക് മാത്രമാണ് ഈ ഒരു ട്രെൻഡ് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരിക്കുള്ളൂ. ട്രേഡ് ചെയ്യുമ്പോൾ നൽകുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു ദിവസമായാലും ഇന്റർണലി ബാങ്ക് നിഫ്റ്റിനെ എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിലും സപ്പോർട്ടായിട്ട് കഴിഞ്ഞ ദിവസത്തിൽ നൽകിയിരിക്കുന്ന 38,600 തന്നെ ബാങ്ക് നിഫ്റ്റിയെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. അതിനുശേഷം 38,300 മുകളിൽ ബാങ്ക് നിഫ്റ്റി നിലനിൽക്കുമ്പോൾ ഒരു പോസിറ്റീവ് സോറി 38,300 ലോവർ ലെവൽ സപ്പോർട്ടായിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ ആക്ട് ചെയ്യും. അപ്പോൾ വരും ദിവസമായാലും ബാങ്ക് നിഫ്റ്റിനെ എങ്ങനെയാണ് ഇന്റർണലി ആക്ട് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. മുൻ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലായി കാണും 39,500 നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലാണ്. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്തപ്പോഴാണ് ബാങ്ക് നിഫ്റ്റിയിലും വലിയൊരു മൂവ്മെന്റ് താഴത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുകളിലേക്ക് മൂവ് ചെയ്യുമ്പോഴും 39,500-36,000 ബാങ്ക് നിഫ്റ്റിയിലെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് ആക്ട് ചെയ്യും. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലും വലിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയാലും 39,500-36,000 താഴെയാണെങ്കിൽ ചെറിയ ടൈം ഫ്രെയിമിൽ ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി വന്നാൽ യൂട്ടിലൈസ് ചെയ്യുക. ഷോർട്ട് സെല്ലിനാണ് സാധ്യത. പക്ഷേ 15 മിനിറ്റിന് ശേഷം 39,500-36,000 മുകളിലേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബൈ സെന്റിമെന്റിലേക്ക് നിലനിൽക്കുക. അതുപോലെ തന്നെ 39,500 മുകളിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവ് ആണ് സെന്റിമെന്റിൽ. എന്നിരുന്നാലും ആദ്യത്തെ ഒരു 15 മിനിറ്റിന് ശേഷം ബൈ ഒരു സെന്റിമെന്റിൽ കിട്ടിയാൽ മാത്രം യൂട്ടിലൈസ് ചെയ്യുക ഷോർട്ട് സെല്ലിന്റെ ഓപ്പർച്യൂണിറ്റി. 39,500 ബ്രേക്ക് ചെയ്താൽ മാത്രം ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്ന ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ്. 38,900 ആണ് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സപ്പോർട്ടിന്റെ ഒരു മുകളിലാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ ബൈ സെന്റിമെന്റിലേക്ക് നിലനിൽക്കുക. ബൈലൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി 38,900 ബ്രേക്ക് ചെയ്താൽ മാത്രം ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന 38,900 താഴെയാണെങ്കിൽ ചെറിയ ടൈമിലെ ഷോർട്ട്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. 38,600 ആയിരിക്കും ബാങ്ക് നിഫ്റ്റിയെ അടുത്തൊരു സപ്പോർട്ട് വരുന്നത്. അതിനുശേഷം ലോവർ ലെവലിൽ നിന്ന് 38,300. അപ്പോൾ 38,600 38,300 ഇതൊക്കെ ബാങ്ക് നിഫ്റ്റിയുടെ ഇമ്പോർട്ടൻറ്റ് ലെവലാണ്. ഇൻ കേസ് ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്താലും 38,300 അടുത്തു നിന്ന് ബൈ ഒരു സെന്റിമെന്റിൽ കിട്ടി കഴിഞ്ഞാൽ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്യുന്ന ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയാലും 38,600 സപ്പോർട്ടിൻ്റെ ഒരു മുകളിലാണെങ്കിൽ പോസിറ്റീവ് ആണ് സെന്റിമെന്റ്. ബൈയിലേക്ക് നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ ടൈം ഫ്രെയിലെ ബൈ ഓപ്പർച്യൂണിറ്റി യൂട്ടിലൈസ് ചെയ്യുക. പക്ഷേ 38,900 റെസിസ്റ്റൻസ് ഏരിയ ആണ്. വീണ്ടും 38,600 ബ്രേക്ക് ചെയ്താൽ വീക്ക്നെസ് ആണ്. ഇപ്പോൾ വരും ദിവസങ്ങളിലായാലും ബാങ്ക് നിഫ്റ്റിയിലും ഒരു എക്സ്പയറി ആണ്.
വരും ദിവസങ്ങളിലും ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി കാണുന്നത് 32,400 മുകളിൽ നിലനിൽക്കുന്ന രീതിയിലാണ് കാണുന്നത്. അതുപോലെ തന്നെ 39,500 ബിലോ നിലനിൽക്കുന്ന രീതിയിലാണ് കാണുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കാം, 39,500 മുകളിൽ ബാങ്ക് നിഫ്റ്റി ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു എക്സ്പയറി ഈ ഒരു ലെവലിൽ നിലനിൽക്കണമെന്നില്ല. അപ്പൊ അതിനനുസരിച്ച് എപ്പോഴും ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. 39,500 600 മുകളിലാണ് ബാങ്ക് നിഫ്റ്റി ആയാലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇനി അടുത്തൊരു മൂവ്മെന്റിന് ഒരു സാധ്യത. അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ആയാലും ഒരു എക്സ്പയറി ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിലനിൽക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. അപ്പൊ അതിനനുസരിച്ച് എപ്പോഴും ട്രേഡുകൾ പ്ലാൻ ചെയ്യുക. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഇത്ര ലെവലുകൾ ഫോളോ ചെയ്ത് മാർക്കറ്റിലെ ട്രെൻഡിൽ നിലനിൽക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാർക്കറ്റിലെ വലിയ അവസരമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ വീണ്ടും കാണാം. എല്ലാവരും വലിയ ഷെയറുകളും കമന്റുകളും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.